ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെമ്പരത്തി താളി എളുപ്പത്തിൽ വീട്ടിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നാണ് കാട്ടിത്തരുന്നത്. അതിനായി നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ചെമ്പരത്തിപ്പൂവ്, ഒപ്പം തളിരിലയും, 1 കപ്പ് വെള്ളം, ഒരു അരിപ്പയോ വെളുത്ത കോട്ടൺ തുണിയോ ഉപയോഗിക്കാം. ഇനി പ്രിപ്പറേഷനാണ്. ചെമ്പരത്തിപ്പൂവും ഇലയും അല്പം വെള്ളം ചേർത്ത് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. പത്ത് മിനിറ്റോളം മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പയോ പകരം ഒരു കോട്ടൺ തുണിയോ ഉപയോഗിച്ച് കിഴി പരുവത്തിലാക്കി അരിച്ചെടുക്കാം. ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് 1 or 2 തവണ അരിക്കാം. ഇതിൽ നിന്നും കിട്ടുന്ന റെസിഡ്യൂ നമുക്ക് സ്കാൽപ്പിൽ തേച്ചു പിടിപ്പിക്കാം. പ്രായഭേദമന്യേ നമ്മളെല്ലാം നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. ഇതുകൂടാതെ താരൻ, അകാലനര എന്നിവയ്ക്കെല്ലാം ഒരു പരിഹാരമാണ് ചെമ്പരത്തി താളി. നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള ഇനോർഗാനിക് ഷാംപൂസ്, ഹെയർ കണ്ടീഷണേഴ്സ് എന്നിവയേക്കാൾ വളരെ ഫലപ്രദവും സൈഡ് എഫക്ട്സ് ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു ഓർഗാനിക് ഹെയർ കണ്ടീഷണർ ആണിത്. ചെമ്പരത്തി ചെടി വീട്ടിലുള്ള എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ വീട്ടിൽ തന്നെ ഇരിക്കുക. സ്റ്റേ അറ്റ് ഹോം, സ്റ്റേ സേഫ് ആൻഡ് കീപ് എൻജോയിങ്.